നിർഭയ കേസ് പ്രതികളുടെ വധശിക്ഷ നാളെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായിരിക്കുന്നു. മുകേഷ് കുമാറിന്റെ ഹർജി ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു. എം പി പ്രദീപ് കുമാർ വിവരങ്ങൾ വായിച്ചിരുന്നു. പ്രദീപ്, എന്താണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയത്? നാളെ തന്നെ വധശിക്ഷ, അങ്ങനെയല്ലേ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്? വളരെ സുപ്രധാനമായ തീരുമാനം ഇപ്പോൾ ഡൽഹി പട്യാല ഹൗസ് കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നു. വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്ന പ്രതികളുടെ ആവശ്യം കോടതി തള്ളി. നാളെ രാവിലെ, നാളെ പുലർച്ചെ 5:30 തന്നെ ഈ നാല് പ്രതികളെയും തൂക്കിലേറ്റുമെന്നുള്ളത് ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ ഉറപ്പായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു മറ്റൊരു ഒരു നടപടിയിലേക്ക് ഇനി കോടതി കടക്കുകയില്ല എന്നുള്ളത് വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം തന്നെ മറ്റു പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ അക്ഷയ്കുമാർ സിംഗിന്റെ ഹർജിയിൽ സുപ്രീം കോടതി വാദം കേൾക്കുകയാണ്. അത് രാഷ്ട്രപതി ദയാഹർജി തള്ളി എന്ന മാധ്യമ വാർത്തകൾ തുറന്നു, അല്ലെങ്കിൽ നേരത്തെ സർക്കാർ അഭിഭാഷകൻ തന്നെ ഡൽഹി പട്യാല ഹൗസ് കോടതിയെ അറിയിച്ചിരുന്നു രണ്ടാമത് സമർപ്പിച്ച ദയാഹർജി അത് രാഷ്ട്രപതി പരിഗണിക്കുകയില്ല. അങ്ങനെ ഒരു തീരുമാനം രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികളുടെ മുന്നിൽ ഇനി നിയമപരിഹാര വഴികൾ ഒന്നും തന്നെ അവശേഷിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നാളെ വിധി നടപ്പാക്കുക തന്നെ വേണം, പ്രതികളുടെ ആവശ്യം തള്ളണം എന്നൊരു ആവശ്യമാണ് സർക്കാർ അഭിഭാഷകൻ ഡൽഹി പട്യാല ഹൗസ് കോടതിയോട് പറഞ്ഞിരുന്നത്. എന്തായാലും ആ ആവശ്യം ഡൽഹി പട്യാല ഹൗസ് കോടതി അനുവദിച്ചു. സ്റ്റേ ചെയ്യണം, വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഡൽഹി പട്യാല ഹൗസ് കോടതി തള്ളി. അതേസമയം തന്നെ അക്ഷയ് കുമാർ സിംഗ് ഈ രാഷ്ട്രപതി ദയാഹർജി തള്ളി എന്ന മറ്റുള്ള വാർത്തകൾ വന്നതിനെ തുടർന്ന് ഇപ്പോൾ സുപ്രീം കോടതി സമീപിച്ചിരിക്കുന്നു. ആ സുപ്രീം കോടതി ഇപ്പോൾ ജസ്റ്റിസ് ആർ ഭാനുമതി അധ്യക്ഷയായ ബെഞ്ച് ഇപ്പോൾ വാദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ജുഡീഷ്യൽ പരിശോധനയ്ക്ക്, അതായത് രാഷ്ട്രപതിയുടെ തീരുമാനത്തെ ജുഡീഷ്യൽ പരിശോധനയ്ക്ക് എങ്ങനെ വിധേയമാക്കാൻ കഴിയും എന്ന് തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉന്നയിക്കുന്നത്. അതും മാത്രമല്ല ഈ ഒരു സമയത്താണ് ഇങ്ങനത്തെ ഹർജികളെല്ലാം കൊണ്ടുവരുന്നത് എന്ന മറ്റുള്ള പ്രതികരണങ്ങളും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും, അതായത് അവസാന നിമിഷം വരെയും ഈയൊരു നിയമ വഴികളിലൂടെയാണ് ഇപ്പോഴും പ്രതികൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഡൽഹി പട്യാല ഹൗസ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വധശിക്ഷ സ്റ്റേ ചെയ്യില്ല എന്ന വളരെ കൃത്യമായ തീരുമാനം വന്നതോടുകൂടി നാളെ വധശിക്ഷ നടപ്പാകുമെന്ന് തന്നെ നമുക്ക് ഈ സമയത്ത് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. പ്രദീപ്, ഇന്ന് എന്തൊക്കെ വാദങ്ങൾ ഉയർത്തി? ഈ മനുഷ്യാവകാശത്തിന്റെ അടക്കം പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള വാദഗതികളാണോ ഉയർന്നത്? അതിനെന്തായിരുന്നു കോടതിയുടെ മറുപടി? ഉന്മേഷ്, മനുഷ്യാവകാശം അടക്കം കാര്യങ്ങൾ പറഞ്ഞത് സുപ്രീം കോടതിയിലാണ്. അതായത് അക്ഷയ്കുമാർ സിംഗ് ദയാഹർജി തള്ളി എന്ന വാർത്തകളെ തുടർന്ന് സുപ്രീം കോടതി നൽകിയ ഹർജി പരിഗണിക്കവെയാണ് അക്ഷയ്കുമാർ സിംഗിന്റെ അഭിഭാഷകനായ എ പി സിംഗ് പറഞ്ഞത് ഇത് മനുഷ്യാവകാശത്തിന്റെ പ്രശ്നമാണ് എന്നുള്ളത്. ഇതിന് കോടതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അതായത് ജസ്റ്റിസ് അശോക് ഭൂഷന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, മനുഷ്യാവകാശത്തെ പറ്റിയാണ് നിങ്ങൾ പറയുന്നതെന്ന് പ്രത്യേകം ഓർമ്മിക്കണം. അതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു പ്രതിയുടെ അഭിഭാഷകനാണ് മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന ധാരണ നിങ്ങൾക്കുണ്ടാകണം എന്നൊരു മറുപടിയാണ് ജസ്റ്റിസ് അശോക് ഭൂഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തായാലും ഈ ഒരു ഈ നിർഭയ കേസുമായി ബന്ധപ്പെട്ട് മറ്റ് ഹർജികൾ, അതായത് മുകേഷ് കുമാർ സിംഗ് നൽകിയ ഹർജിയും ഇന്നിപ്പോൾ സുപ്രീം കോടതി തള്ളി. മുകേഷ് കുമാർ സിംഗ് പ്രധാനമായും പറഞ്ഞത് ഈ സംഭവ സമയത്ത് താൻ ഡൽഹിയിൽ ഇല്ലായിരുന്നു, ഈ സംഭവ സ്ഥലത്തും ഇല്ലായിരുന്നു, രാജസ്ഥാനിൽ നിന്നാണ് തന്നെ അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല ഈ രേഖകൾ പ്രോസിക്യൂഷൻ ചില സുപ്രധാന രേഖകൾ ഒളിച്ചു വയ്ക്കുകയുണ്ടായി, അതുകൊണ്ട് തന്നെ വിചാരണ അസാധുവാക്കണമെന്ന് തുടങ്ങിയ ആവശ്യങ്ങളാണ് മുകേഷ് സിംഗ് ഉന്നയിച്ചത്. ആ ആവശ്യവും ഇതേ ബെഞ്ച്, അതായത് ജസ്റ്റിസ് ആർ ഭാനുമതി അധ്യക്ഷയായ ബെഞ്ച് തള്ളിയിരിക്കുന്നു. അതിനുശേഷമാണ് അക്ഷയ്കുമാർ സിംഗിന്റെ ഹർജി പരിഗണിക്കുന്നതും ഇപ്പോൾ അതിന്റെ വാദമുഖങ്ങൾ തുടരുന്നതും. സുപ്രീം കോടതി ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇപ്പോൾ ഡൽഹി പട്യാല ഹൗസ് കോടതിയാകട്ടെ വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളുകയും ചെയ്തിരിക്കുന്നു. നാളെ 5:30 നിർഭയ കേസ് പ്രതികളെ തൂക്കിലേറ്റുമെന്നാണ് ഇപ്പോൾ ഉറപ്പായിരിക്കുന്നത്. പ്രദീപ് കുമാർ, ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? ഇനിയിപ്പോൾ ഈ ഒരു ഹർജിയിൽ സുപ്രീം കോടതിയുടെ തീരുമാനം വരേണ്ടതുണ്ട്. ഈ ഹർജിയും കൂടി തീരുമാനമാകുന്നതോടുകൂടി സ്വാഭാവികമായും ഇനി തീഹാർജിയുടെ അധികൃതർക്ക് ഇനി അടുത്ത നടപടികളിലേക്ക് പോവാം. ഇന്ന് തന്നെ വീണ്ടും ഡമ്മി പരീക്ഷണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ അവിടെ പൂർത്തിയായി, തീഹാർജിയിൽ പൂർത്തിയായി എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമാണുള്ളത്. നാളെ പുലർച്ചെ 5:30 ഈ നാലു പേരെ ഒരേ സമയത്ത് തൂക്കിലേറ്റേണ്ടത്. അതിനുള്ള മരണ വാറണ്ടാണ് ഡൽഹി പട്യാല ഹൗസ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആരാച്ചാർ വന്നു കഴിഞ്ഞു. പവൻ ജല്ലാദ് എന്ന ആരാച്ചാറിനെ കഴിഞ്ഞ ആഴ്ച തന്നെ പ്രതിഹാർജയിൽ എത്തിച്ചിരുന്നു. ഇയാൾക്ക് വലിയ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രതികളെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലിന് തൊട്ടടുത്തായിട്ടുള്ള സെല്ലിൽ തന്നെയാണ്, അതായത് അതിന് തൊട്ടടുത്തുള്ള ഒരു കാറ്റഗറിയിലാണ് ഇപ്പോൾ ഈ ഒരു ആരാചാര്യം പാർപ്പിച്ചിരിക്കുന്നത്. വലിയ തോതിൽ സുരക്ഷ ഏർപ്പെടുത്തുന്നുണ്ട്. ഓരോ പ്രതികളെയും തൂക്കുന്നതിന് 20,000 രൂപ വീതമാണ് ആരാചാർക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇങ്ങനെ മാത്രമല്ല 8 കയറുകളാണ് ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതായത് 4 പ്രതികൾക്ക് വേണ്ടി 8 കയറുകൾ സൂക്ഷിച്ചിരിക്കുന്നു. ഇതിൽ 4 കരുതൽ ശേഖരമാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വധശിക്ഷ നടപ്പാക്കുന്ന സമയത്ത് ഒരു കരുതൽ ശേഖരത്തിൽ നിന്ന് എടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അതിനും ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു 8 കയറുകൾ എന്തായാലും
കാര്യം സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ തിഹാർ ജയിലിൽ നിന്നും വരുന്നത്. പ്രദീപ്, ഒരു കേസിലും ഇത്തരത്തിൽ ഒരു നിയമ നടപടി അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. വധശിക്ഷ വിധിക്കുന്നു, അതിനുശേഷം തുടരെ തുടരെ ഹർജികളുമായി പ്രതികൾ ഒന്നൊന്നായി കോടതി കയറുന്നു, അതിനുശേഷം രാഷ്ട്രപതിക്ക് മുന്നിൽ ദയാഹർജി നൽകുന്നു, ഹർജിക്ക് പിന്നാലെ ഹർജികൾ കോടതിയിൽ നൽകുന്നു. ഇതൊരു ചരിത്രം തന്നെയായി മാറും നാളെ ഈ വധശിക്ഷ തൂക്കിലേറ്റുമ്പോൾ. ഈ പ്രതികളുടെ ഇടപെടൽ പല ഘട്ടങ്ങളിലായി ഉണ്ടായി വധശിക്ഷ ദീർഘിപ്പിക്കാൻ, ഒപ്പം കോടതി നടപടികളും ഉണ്ടായി. ഈ ഘട്ടത്തിൽ എങ്ങനെ വിലയിരുത്താം അതിനെ കൂടി പ്രദീപ്? ഉന്മേഷ്, നമുക്കറിയാം ഇത് വലിയ തോതിലുള്ള നിയമ വഴികളിലൂടെയൊക്കെ തന്നെ ഈ പ്രതികൾ സഞ്ചരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത്. കാരണം മൂന്ന് തവണയാണ് വധശിക്ഷ മാറ്റിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് ദയാഹർജി, തിരുത്തൽ ഹർജി എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പല പ്രാവശ്യം ഈ നിയമപരിഹാരത്തിന്റെ വഴികൾ അവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വളരെ കൃത്യമായി അവരത് ഏറ്റവും അവസാന മണിക്കൂറുകളിൽ അത് ഉപയോഗിക്കുകയും അങ്ങനെ വധശിക്ഷ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സാഹചര്യവുമായിരുന്നു. അങ്ങനെ മൂന്നാം തവണയും മാറ്റിവച്ച ശേഷമാണ് പിന്നീട് നാളെ പുലർച്ചെ 5:30 വധശിക്ഷ നടപ്പാക്കാനുള്ള ഒരു ഉത്തരവ് മരണ വാറന്റ് ഡൽഹി പട്യാല ഹൗസ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അതും നാലുപേരുടെയും ദയാഹർജി രാഷ്ട്രപതി തള്ളിയ ഒരു സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു ഉത്തരവ് പട്യാല ഹൗസ് കോടതിയുടെ ഭാഗത്തു ഉണ്ടാകുന്നത്. എന്തായാലും നേരത്തെ തന്നെ, അതായത് ഡൽഹി ഹൈക്കോടതി അടക്കം ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ നിയമപരിഹാര വഴികൾ തേടാനുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ അത് തേടണം എന്ന് തുടങ്ങിയ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിട്ട് പോലും ആ സമയത്തൊന്നും അതിലൊന്നും നടപടി സ്വീകരിക്കാതെ ഏറ്റവും അവസാന നിമിഷം, അതായത് തൂക്കിലേറ്റുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ദയാഹർജി സമർപ്പിക്കുക, അങ്ങനെയായിരുന്നു ഇവരുടെ ഒരു തന്ത്രം പൊയ്ക്കോണ്ടിരുന്നത്. ഇപ്പോഴും ഇനി നമുക്കറിയാം ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത് എങ്കിൽ പോലും വീണ്ടും വീണ്ടും ഹർജികളുമായി കോടതികൾ, അതും സുപ്രീം കോടതി വരെ, വിചാരണ കോടതി മുതൽ സുപ്രീം കോടതി വരെ അവർ ഇപ്പോഴും ഈയൊരു നിയമവഴികളുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോഴും സുപ്രീം കോടതിയിൽ വാദമുഖങ്ങൾ നടക്കുകയാണ്. അതും ദയാഹർജി തള്ളിയെന്ന ഒരു വാർത്തകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദയാഹർജി തള്ളിയ രാഷ്ട്രപതി നടപടി അതിന് ചോദ്യം ചെയ്തുകൊണ്ടാണ് അക്ഷയ്കുമാർ സിംഗ് എന്ന പ്രതി ഇപ്പോൾ സുപ്രീം കോടതി ഹർജി സമർപ്പിച്ചത്. ഇപ്പോഴതിൽ വാദമുഖങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം വരെയും ഇവർ കോടതികളെ സമീപിക്കും എന്നുള്ളതാണ്. കാരണം ഒരു കോടതിയിൽ പോലും ഒരു ഹർജി പോലും പരിഗണനയിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ് ഈ വധശിക്ഷയെ സംബന്ധിച്ച് ഉള്ള ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാർഗനിർദ്ദേശമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കോടതിയിൽ പോലും ഒരു ഹർജിയും പരിഗണനയിൽ ഇരിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് സുപ്രീം കോടതിയും അതിന്റെ അതേ ഗൗരവത്തോടു കൂടി ഹർജികൾ എത്തുമ്പോൾ തന്നെ അതിൽ വാദം കേൾക്കുന്നതും അതിൽ ഉടൻ തന്നെ തീർപ്പ് ലഭിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഈ മുകേഷ് കുമാർ സിംഗും അക്ഷയ് കുമാർ സിംഗും എല്ലാം തന്നെ കോടതി ഹർജി സമർപ്പിച്ചപ്പോൾ വളരെ വേഗത്തിൽ തന്നെ ആ ഹർജികൾ പരിഗണിക്കുകയും അതിൽ വാദമുഖങ്ങൾ കേൾക്കുകയും മുകേഷ് കുമാർ സിംഗിന്റെ ഹർജി തള്ളി അക്ഷയിന്റെ ഹർജിയിൽ ഇപ്പോഴും വാദമുഖങ്ങൾ തുടരുന്നു. പ്രതിപ, അതായത് ഈ സുപ്രീം കോടതി നടക്കുന്ന ഈ വാദത്തിനൊടുവിൽ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നീട് മറ്റ് ഹർജികളൊന്നുമില്ല, നാളെ തന്നെ വധശിക്ഷ അങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? അതോ ഈ പ്രതികളുടെ അഭിഭാഷകർ വീണ്ടും നീക്കം നടത്തുന്നുണ്ടോ ഈ ഹർജികളുമായി കോടതിയിലേക്ക് എത്താൻ? ഉന്മേഷ്, ഇനി നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇപ്പോൾ രാഷ്ട്രപതി ദയാഹർജി, രണ്ടാമതും രാഷ്ട്രപതിക്ക് ദയാഹർജി സമർപ്പിച്ചത് അക്ഷയ്കുമാറും ഒപ്പം തന്നെ പവൻകുമാർ ഗുപ്തയുമാണ്. അതിൽ പവൻകുമാർ ഗുപ്തയ്ക്ക് ഇനിയും ഹർജി നൽകാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതിലിപ്പോഴൊരു തീരുമാനം, അതായത് അക്ഷയ്കുമാറിന്റെ ഹർജിയിൽ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിന് പിറകെ പവൻകുമാർ ഗുപ്തയും ഹർജി സമർപ്പിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതിലും സുപ്രീം കോടതി വാദം കേൾക്കണം, അതിലും ഒരു തീരുമാനം പറയേണ്ടതുണ്ട്. എന്തായാലും ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ അവസാന നിമിഷം വരെയും ഈ കോടതികളിൽ ഈ ഒരു വാദമുഖങ്ങളെല്ലാം നിരക്കുന്ന ഒരു കാഴ്ച നമുക്ക് എന്തായാലും ഇന്ന് രാത്രിയോളം കാണാൻ ചിലപ്പോൾ സാധിക്കുന്ന അവസ്ഥയെ വരുമോ എന്നുള്ളതാണ് നമുക്ക് ഇനി കണ്ടറിയേണ്ടത്. കാരണം നമുക്കറിയാം യാക്കൂബ് മേമന്റെ കേസിലെല്ലാം പുലർച്ചെ വരെ വാദമുഖങ്ങൾ കേട്ട ശേഷമാണ് പുലർച്ചെ 4:30 വിധി പറയുന്നു, പിന്നീട് 7 കൂടിയാണ് വധശിക്ഷ നടപ്പാക്കിയത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പോൾ 5:30 നാളെ പുലർച്ചെ 5:30 വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്, മരണ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ ഈ ഹർജികളെല്ലാം തന്നെ തീർപ്പ് കൽപ്പിച്ച് അതിൽ എല്ലാം വളരെ കൃത്യമായ നിയമ നടപടികൾ അത് പൂർത്തിയായ ശേഷമായിരിക്കും നാളെ പുലർച്ചെ 5:30 ഈ നാലുപേരെയും തൂക്കിലേറ്റാൻ പോകുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രദീപ്, ഇപ്പോൾ സുപ്രീം കോടതി ഏത് തരത്തിലാണ് വാദം പുരോഗമിക്കുന്നത്? എന്തൊക്കെ വാദഗതികൾ ഉയരുന്നുണ്ട്? ഏത് തരത്തിൽ കോടതി ഇതിനെയൊക്കെ കാണുന്നുണ്ട്? ഉന്മേഷ്, ഇപ്പോൾ സുപ്രീം കോടതി പ്രധാനമായും ചോദിക്കുന്നത് നിങ്ങൾ രാഷ്ട്രപതിയുടെ തീരുമാനത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. രാഷ്ട്രപതിയുടെ തീരുമാനം എന്ന് പറയുന്നത് അത് അദ്ദേഹം ഒരു പരമാധികാരിയാണ്. ആ പരമാധികാരി എടുക്കുന്ന ഒരു തീരുമാനത്തെ എങ്ങനെയാണ് സുപ്രീം കോടതിക്ക് അല്ലെങ്കിൽ അതിന്റെ ഒരു ജുഡീഷ്യൽ പരിശോധന എങ്ങനെയാണ് നടത്താൻ സാധിക്കുക എന്നുള്ള ചോദ്യമാണ് ജസ്റ്റിസ് അശോക് ഭൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നേരത്തെ
നേരത്തെയും സമാനമായ ഹർജികൾ സുപ്രീം കോടതിക്ക് മുന്നേറ്റിയിരുന്നു. അതായത് രാഷ്ട്രപതി ആദ്യം ഇവർ സമർപ്പിച്ച ഈ പ്രതികൾ സമർപ്പിച്ച ദയാഹർജി തള്ളിയപ്പോൾ അന്നും ആ ഒരു തീരുമാനത്തിനെതിരെ രാഷ്ട്രപതിയുടെ തീരുമാനത്തിനെതിരെ പ്രതികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് ചോദിച്ച അതേ ചോദ്യങ്ങൾ തന്നെ കോടതി വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അന്നും കോടതി ഈ ദയാഹർജി തള്ളിയതിനെതിരെ സമർപ്പിച്ച ഹർജികൾ നിരാകരിച്ചുകൊണ്ട് അന്ന് കോടതി പറഞ്ഞത് രാഷ്ട്രപതിയുടെ തീരുമാനത്തിൽ ഇടപെടാൻ കോടതിക്ക് കഴിയുകയില്ല, മാത്രമല്ല ഈ സമർപ്പിച്ചിട്ട് ഹർജിയിൽ ഒരു കഴമ്പുമില്ല, അതിൽ ഒരു ആ ഹർജികൾ നിലനിൽക്കുന്നത് പോലുമല്ല എന്നുള്ളതായിരുന്നു നേരത്തെ കണ്ടെത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇന്നിപ്പോഴും ജസ്റ്റിസ് ആർ ഭാനുമതി അധ്യക്ഷയായ ബെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കാരണം രാഷ്ട്രപതിയുടെ ഒരു തീരുമാനമാണ്, അത് ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കപ്പെട്ടാണ് ആ തീരുമാനമെടുത്തത് എന്ന് എങ്ങനെ പറയാൻ സാധിക്കും? കാരണം ഈ പ്രതികളുടെ അഭിഭാഷകൻ പ്രധാനമായും പറഞ്ഞത് ഇത് മാധ്യമങ്ങളുടെയും കൂടി ഒരു വാർത്തകളുടെയും അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിന്റെയും ഒരു കാരണം കൊണ്ടാണ് ഇത്രയും വേഗത്തിൽ രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്ന് തീരുമാനം ഉണ്ടാകുന്നത്, ഈ ദയാഹർജി തള്ളുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് എന്ന് തുടങ്ങിയ ആരോപണങ്ങളാണ് അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞത്. ഇത് കോടതി ചോദിച്ചത് അതെങ്ങനെയാണ് ഒരു രാഷ്ട്രപതി എന്ന് പറയുന്ന ഇത്രയും പരമാധികാര അധികാരത്തിലുള്ള ഒരു വ്യക്തി സ്വാധീനത്തിന് കീഴ്പ്പെട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹം വളരെ കൃത്യമായി അത് മെറിറ്റ് നോക്കി ചെയ്യുന്ന കാര്യത്തെ എങ്ങനെയാണ് അങ്ങനെ പറയാൻ സാധിക്കുന്നത് എന്ന് ഒരു ചോദ്യം എന്ന തിരിച്ചൊരു ചോദ്യമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഇപ്പോഴും വാദപൂർണ്ണം തുടരുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ഹർജിയിലും ഈ ദയാഹർജി തള്ളിയതിനെതിരെ ഈ പ്രതികൾ സമർപ്പിച്ച അക്ഷയ് കുമാർ സിംഗ് എന്ന പ്രതികൾ സമർപ്പിച്ച ഹർജിയിലും കോടതിയുടെ തീരുമാനം ഉടൻ തന്നെ വന്നേക്കും. പ്രദീപ് നാല് പ്രതികളെയും ഒരുമിച്ച് തൂക്കിലേറ്റുന്നതിനാണ് മരണ വാറണ്ട്. ആ നിലയ്ക്ക് തന്നെയായിരിക്കുമല്ലോ സ്വാഭാവികമായും സുപ്രീം കോടതിയിൽ ഈ ഹർജിയിൽ തീരുമാനം ഉണ്ടായി കഴിയുമ്പോൾ ആ നിലയ്ക്ക് തന്നെയായിരിക്കുമല്ലോ നാളെ വധശിക്ഷ നടപ്പിലാക്കുക. ഉന്മേഷ് അങ്ങനെ തന്നെയാണ്, അതായത് നാല് പ്രതികളെയും ഒരുമിച്ച് തൂക്കിലേറ്റാനാണ് ഉത്തരവ്. അത് അങ്ങനെ തന്നെയായിരിക്കും നടപ്പിലാക്കുക എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു രൂപരേഖ അത് തിഹാർ ജയിൽ അധികൃതർ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഡമ്മി പരീക്ഷണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും നടത്തിയത്. ഡമ്മി പരീക്ഷണം എന്ന് പറയുന്നത് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കാരണവശാലും ഈ ഒരു എക്സിക്യൂഷൻ അതായത് ഈ വധശിക്ഷ നടപ്പാക്കൽ അത് പാളിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി അഫ്സൽ ഗുരുവിനെയാണ് തിഹാർ ജയിലിൽ തൂക്കിലേറ്റിയത്. അതിനുശേഷം പിന്നീട് ഇപ്പോഴാണ് ഈ ഒരു വളരെ അത്യപൂർവമായ ഒരു തൂക്കിലേറ്റം, അതായത് നാല് പ്രതികളെ തൂക്കിലേറ്റുന്നതിനുള്ള ഏറ്റവും അത്യപൂർവമായ ഒരു കാര്യത്തിലേക്ക് തിഹാർ ജയിൽ അധികൃതർ കടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സൂക്ഷ്മതയോട് കൂടിയാണ് ഈ ഒരു വിധി നടപ്പാക്കേണ്ടത് എന്നുള്ള ഉത്തമ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള നടപടികൾ തിഹാർ ജയിലിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എം പി പ്രദീപ് കുമാറാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിർഭയ കേസിലെ നാല് പ്രതികളുടെയും വധശിക്ഷ നാളെ രാവിലെ 5:30 തന്നെ നടപ്പിലായിക്കുമെന്നുള്ള വിവരമാണിപ്പോൾ ലഭ്യമാകുന്നത്. പ്രതികൾ വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഡൽഹി പട്യാല ഹൗസ് കോടതി തള്ളിയിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഇപ്പോഴും ഒരു ഹർജിയിൽ വാദം പുരോഗമിക്കുന്നുണ്ട്. ദയാഹർജിയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ വാദം നടക്കുന്നുണ്ട്. ആ വിധിയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും വധശിക്ഷ നടപ്പിലാക്കുക. അങ്ങനെയെങ്കിൽ നാളെ രാവിലെ 5:30 വധശിക്ഷ നടപ്പിലാക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. നാല് പ്രതികളുടെയും വധശിക്ഷ ഒരുമിച്ച് നടപ്പിലാക്കാനാണ് മരണ വാറന്റുള്ളത്. ആ നിലയ്ക്ക് തന്നെ വധശിക്ഷ നടപ്പിലാക്കിയേക്കും. എം പി പ്രദീപ് കുമാർ വിവരങ്ങളുമായി തുടരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. പ്രദീപ്, ഈ സുപ്രീം കോടതി നടക്കുന്ന വാദത്തിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നുണ്ട് ഈ ഘട്ടത്തിൽ? ഉന്മേഷ്, ഇപ്പോഴും സുപ്രീം കോടതിയിൽ വാദമുഖങ്ങൾ തുടരുകയാണ്. കാരണം നമുക്ക് പറയാം ഏറ്റവും പുതിയതായിട്ട് ഇപ്പോൾ വന്ന ഒരു കാര്യം പട്യാല ഹൗസ് കോടതിയുടെ വിധിയാണ്. വധശിക്ഷ സ്റ്റേ ചെയ്യണമെന്നായിരുന്നു പ്രതികളുടെ ആവശ്യം. ആ ആവശ്യം പട്യാല ഹൗസ് കോടതി തള്ളിയിരിക്കുന്നു. പകരം അതിനുശേഷമാണ് ഇപ്പോൾ ആ സമയത്ത് തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ സമാനമായി വാദമുഖങ്ങൾ നടക്കുന്നത്. അതായത് ഇപ്പോൾ മെറിറ്റിലേക്ക്, അതായത് ഈ കേസിന്റെ പോലും മെറിറ്റിലേക്ക് കടന്നുകൊണ്ട് അഭിഭാഷകൻ വാദമുഖങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ സമയത്ത് കോടതി അതിനെയൊക്കെ തടയുന്നു. നിങ്ങൾ ഇപ്പോൾ ഇതിന്റെ മെറിറ്റിലേക്കൊന്നും കടക്കേണ്ടതില്ല, ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ പരിഗണിക്കാൻ സാധിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നൊരു കാര്യമാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മാത്രം മൂന്നി, അതായത് രാഷ്ട്രപതിയുടെ തീരുമാനത്തെ എങ്ങനെയാണ് ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ സാധിക്കുക എന്ന കാര്യം, ആ കാര്യത്തിൽ നിങ്ങൾ വാദം പറയൂ എന്നാണ് ഇപ്പോൾ കോടതി അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് സംബന്ധിച്ച വാദമുഖങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റിസ് ആർ ഭാനുമതി അധ്യക്ഷനായ ബെഞ്ചാണ് ഇപ്പോൾ വാദം കേൾക്കുന്നത്. കാരണം നേരത്തെ ഈ നിർഭയവുമായി ബന്ധപ്പെട്ട ഒരുവിധപ്പെട്ട എല്ലാ ഹർജികളും ജസ്റ്റിസ് ആർ ഭാനുമതി അധ്യക്ഷനായ ബെഞ്ചാണ് വാദം കേട്ടതും തീർപ്പ് കൽപ്പിച്ചതും. അത് തിരുത്തൽ ഹർജി മുതൽ, പുനഃപരിശോധന ഹർജി മുതൽ തിരുത്തൽ ഹർജി മുതൽ ഉള്ള ഹർജികളും ഒപ്പം തന്നെ
ഇതിനിടയ്ക്ക് വരുന്ന മറ്റ് പുതിയ പുതിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, അതായത് പ്രായപൂർത്തിയായില്ലെന്ന് പവൻകുമാറിന്റെ ഹർജി, അതുപോലെ തന്നെ ഈ സംഭവ സമയത്ത് ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുകേഷ് സിംഗ് നൽകിയ ഹർജി, ഇങ്ങനെ ഒട്ടനവധി ഹർജികൾ, ഇതെല്ലാം തന്നെ പരിഗണിച്ചത് നിർഭയമായി ബന്ധപ്പെട്ട ഒരു ഹർജികളെല്ലാം തന്നെ പരിഗണിച്ചത് ജസ്റ്റിസ് ആർ ഭാനുമതി അധ്യക്ഷയായ ബെഞ്ചാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ പറ്റി വളരെ കൃത്യമായ ധാരണയുള്ള ഒരു ബെഞ്ചാണിത്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ ഒരു വീണ്ടും വീണ്ടും വാദം കേൾക്കേണ്ട ഒരു ആവശ്യം തന്നെ ഇതിൽ ഉദിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എങ്കിൽ പോലും ഈ പറയുന്ന പോലെ വധശിക്ഷ ശരി. പ്രദീപ് കുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്. നിർഭയ കേസ് പ്രതികളുടെ വധശിക്ഷ നാളെ 5:30 നടപ്പിലാകുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. സുപ്രീം കോടതിയിൽ ഇപ്പോഴും ഒരു ഹർജിയിൽ വാദം പുരോഗമിക്കുകയാണ്.